50-50 വന്നാലും ശരി, കേരളത്തിന്റെ മണ്ണ് എന്നും ചുവന്ന് തന്നെ ഇരിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ മുൻഗണനകളും മാനദണ്ഡങ്ങളുമല്ല നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരിഗണിക്കപ്പെടുന്നതെന്ന് രാഷ്ട്രീയ കേരളത്തെ ഓർമ്മിപ്പിച്ച തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പിൽ LDFനും UDFനും ഒരുപോലെ വെല്ലുവിളി ഉയർത്തുമെന്ന് പ്രതീക്ഷിച്ച 2020 കണക്കുകൂട്ടലെല്ലാം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പിഴച്ചു എന്ന് വേണം പറയാൻ. ഇപ്പോൾ കിട്ടും എന്നും പറഞ്ഞ് കാത്തിരുന്നതല്ലാതെ ഒന്നും കിട്ടലുണ്ടായില്ല. നിയമസഭയുടെ 7 അയലത്ത് പോലും 2020 അടുത്തില്ല. അതെ, തിരഞ്ഞെടുപ്പിൽ 2020 തകർന്നടിയുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ 2020 കുന്നത്ത് നാട്ടിലെ 4 പഞ്ചായത്തിൽ ഭരണം കിട്ടിയതായിരുന്നു. എന്നാൽ ആ ആത്മവിശ്വാസം പൂർണ്ണമായും തകർത്തു തരിപ്പണമാക്കുന്ന തരത്തിലായിരുന്നു 2020 സംബന്ധിച്ചിടത്തോളം നിയമസഭാ തിരഞ്ഞെടുപ്പ്. 2020 വളരെയധികം ആത്മവിശ്വാസം ഉണ്ടായിരുന്ന കുന്നത്ത് നാട് മണ്ഡലത്തിൽ അവർ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ പോലും ലീഡ് ഉയർത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, കൊച്ചി, കോതമംഗലം, പെരുമ്പാവൂർ, വൈപ്പിൻ, മൂവാറ്റുപുഴ തുടങ്ങിയ മണ്ഡലങ്ങളിൽ 2020 മൂന്നാം സ്ഥാനത്തേക്കും എറണാകുളത്തും തൃക്കാക്കരയിലും 2020 നാലാം സ്ഥാനത്തേക്കും ഒതുങ്ങിയ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 2020 സ്വന്തം എന്ന വിശേഷണം ഉണ്ടായിരുന്ന കിഴക്കമ്പലം പരിശോധിച്ചാൽ കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിനേക്കാൾ 2000 വോട്ടുകളാണ് 2020 കുറഞ്ഞിട്ടുള്ളത്. 2020 മാത്രമല്ല, അതിനോടൊപ്പം തന്നെ കിടപിടിക്കാൻ മത്സര രംഗത്തുണ്ടായിരുന്ന V4 കേരള എന്ന സംഘടനയ്ക്കും തങ്ങളുടെ സാന്നിധ്യം പോലും അറിയിക്കാൻ കഴിഞ്ഞില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ നേട്ടത്തിൽ ലഭിച്ച ആത്മവിശ്വാസത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിനായി 2020 ശക്തമായ മുന്നൊരുക്കം തന്നെ നടത്തിയിരുന്നു. എന്നാൽ ആ മുന്നൊരുക്കം വെറുതെയായി എന്ന് വേണം ഈ സന്ദർഭത്തിൽ പറയാൻ. ചുരുക്കി പറഞ്ഞാൽ, ഇന്നലെ പൊട്ടിമുളച്ച കുറെ സംഘടനകൾ വന്നെന്ന് കരുതി വളരെ എളുപ്പത്തിൽ അവർക്ക് വഴങ്ങിക്കൊടുക്കുന്ന ജനതയല്ല ഈ കേരളത്തിലേതെന്ന് ഈ തിരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുകയാണ്. അതെ, കേരളത്തിന്റെ മണ്ണ് ഇനി ചുവന്നു തന്നെയായിരിക്കും. പിണറായി വിജയൻ എന്ന ധീര കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ ഇരട്ട ചങ്കന്റെ ഒറ്റ ചങ്കുറപ്പിൽ കേരളത്തിൽ വീണ്ടും തുടർഭരണം വരുമ്പോൾ കേരള സർക്കാരിന് 1000 ആശംസകൾ നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.